പിറവത്ത ചെറുപുഷ്പം പള്ളിയിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിന് കൊടിയേറി. ജനുവരി 1-നാണ് തിരുനാൾ ചടങ്ങുകൾ സമാപിക്കുന്നത്. പിറവം ചെറുപുഷ്പം കാത്തോലിക്ക പള്ളിയിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിന് കൊടിയേറി. ഡിസംബർ 29, 30, 31, ജനുവരി 1 ദിവസങ്ങളിലായാണ് തിരുനാൾ നടക്കുന്നത്. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് കൊടി ഉയർത്തി. ഇടവക വികാരി റവറൻ ഫാദർ സെബാസ്റ്റ്യൻ കണിയാമ്പടി, കൈക്കാരന്മാരായ ഏലിയാസ് കോട്ടപ്പുറത്ത്, തങ്കച്ചൻ കിടങ്ങേത്ത്, ഷിജു വെള്ളാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. ഡിസംബർ 30 വൈകിട്ട് 4:30 ജപമാല, 5 വിശുദ്ധ കുർബാന, 31 രാവിലെ 6:30 വിശുദ്ധ കുർബാന. ചെറുപുഷ്പം നൊവേനയ്ക്ക് റവറൻ ഫാദർ റിച്ചാർഡ് വരിക്കശ്ശേരിയിൽ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 6:30 ടൗൺ കുരിശുപള്ളിയിലെ ലതീജ്ഞ് പിറവം ഹോളി കിങ്സ് കാത്തോലിക്ക ഫെറോന പള്ളി വികാരി റവറൻ ഫാദർ മാത്യു മണക്കാട്ട് കാർമ്മികത്വം വഹിക്കും. 6:45 റവറൻ ഫാദർ കുര്യാക്കോസ് വട്ടമുകളിൽ തിരുനാൾ സന്ദേശം നൽകും. 7:15 പള്ളിയിലേക്ക് പ്രദക്ഷിണം ആരംഭിക്കും. 9 മണിക്ക് സമാപന ആശീർവാദം. ജനുവരി 1 രാവിലെ 7 വിശുദ്ധ കുർബാന, 8:30 വാദ്യമേളങ്ങൾ, 10 ആഘോഷമായ കുർബാന, പ്രസംഗം എന്നിവ നടക്കും. ഡയറക്ടർ ഇവാഞ്ചലൈസേഷൻ പാലാ രൂപത വികാരി റവറൻ ഫാദർ ജേക്കബ് വെള്ളമരുതിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 12 പ്രദക്ഷിണവും അതിനുശേഷം 1 മണിക്ക് സമാപന ആശീർവാദവും നടക്കും.